ഹലോ ഗായ്സ്, എത്തിച്ചുള്ളിക്ക് എല്ലാവർക്കും സ്വാഗതം. ചെയ്യാൻ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിൽ പഠിച്ച പിന്നെ പരാതി ഷെയർ ചെയ്യുക. ഇന്നുണ്ടോ സ്നോ സ്റ്റോമിലേക്കാണെന്ന് പോകണേ. സിൽവർ സ്റ്റോമിൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്നോ സ്റ്റോമിൽ ആകെ വയ്യാണ്ടായി. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ കാണാമല്ലോ. ഇപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് ഫ്രഷായി. അപ്പോൾ ഞങ്ങൾ കയറാൻ പോകുന്നു. അപ്പോൾ കാണിച്ചു തരാം. തണുക്കും. അപ്പം ഇവിടെ ഇരുന്നൊക്കെ തണുപ്പായി. ഡോർ തുറന്നാൽ പോവാം അല്ലേ? ഗ്ലൗസ് കൊല്ലല്ലേ സ്നോയിലെത്തി ഗൈസ്. ഫോൺ ഓവർ ഫ്രീസ് ആവാമോ ഗൈസ്? വായിന്ന് കോടതി കണ്ട തോന്നുന്നു. ബോൾ പെറ്റി ബോൾ ശരിക്കുള്ള ശ്രമം വേണം അല്ല ഗൈസ്. പ്ലാസ്റ്റിക് കണ്ട ഗൈസ്. ഞങ്ങൾ ഇത്ര കാറിൽ ഇട്ടും തണുത്തിട്ട് വയ്യ. ക്യാമറ കുഴപ്പമില്ല. തണുക്കുന്നു ഗൈസ്. ഇത് പിടിച്ച
പണ്ടാർട്ടിക്കാണ് കാര്യമല്ലേ ചെയ്യപ്പോ പറയണ്ട ഗുമ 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 ഗുമ. ഗൈസ്, അപ്പോൾ ഇത്രമാത്രമുള്ള ഇന്നത്തെ വീഡിയോ. എൻ്റെ ഫോൺ തണുപ്പ് കൂടി അതുകൊണ്ട് ആ റൈഡിൽ കയറിയതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു മിനി വ്ളോഗായിരിക്കും അത്ര നേരത്തെ. അപ്പോൾ ഇത്രമാത്രമുള്ള ഇന്നത്തെ വീഡിയോ. ഇനിയും ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ട് കാണാം. ബൈ, സബ്സ്ക്രൈബ് ചെയ്തോളൂ.